Hare Ram, Ram Ram, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Hare Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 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 ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ ഭാഗം ലെവൽ 2 ക്ലാസ് തുടങ്ങാണ്. നല്ലൊരു ദിവസം, രാമനവമി ദിവസമാണ്. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം അല്ലെ. അപ്പൊ ഒന്നാമത്തെ 18 ദിവസത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. നന്നായിട്ട് നമ്മളത് മുഴുവനാക്കാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് എല്ലാവർക്കും പങ്കെടുക്കാനും സാധിച്ചു. അതേപോലെ തന്നെ കുറച്ചും കൂടി നീട്ടുപോകും അല്ലെ. 18 കുറച്ചും കൂടി പോകും. അപ്പൊ ആ ഒരു മാസവും നമുക്ക് ഇതേപോലെ തന്നെ എല്ലാവർക്കും നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് രണ്ടാമത്തെ ലെവല് ഭഗവത്ഗീത നമ്മൾ പറഞ്ഞു ഫുള്ള് ശ്ലോകങ്ങൾ പഠിച്ചു പോകുന്നതാണ്. അപ്പൊ കുറച്ചും കൂടി ഒന്നാമത്തെ ലെവലിൽ പറഞ്ഞപ്പോ പകുതി ശ്ലോകങ്ങൾ ഉണ്ടാവുള്ളൂ, അതും ഉണ്ടാവും. ബാക്കിയും കൂടിയിട്ട് പറഞ്ഞിട്ട് പോകാം. അപ്പൊ കുറച്ച് നമ്മൾ പുതിയ ആക്ടിവിറ്റീസും രണ്ടാമത്തെ ലെവലിലാകുമ്പോൾ തുടങ്ങും. നമുക്ക് ക്ലാസ്സുകളും കുറച്ചും കൂടി താല്പര്യത്തോടെ ഇരിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് വിചാരിക്കും എല്ലാവർക്കും. അപ്പൊ ഹരേ കൃഷ്ണ നമ്മൾ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. നമ്മുടെ ഇതിന്റെ ഭാഗവതത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ആരൊക്കെ അയക്കണ്ടേ? അത് പറയാ പ്രഭു, പറയാട്ടോ. പറയത് അപ്പൊ ജസ്റ്റ് അങ്ങനെ വെച്ചാ മതി അല്ലേ? ഇപ്പൊ വെച്ചോ. എന്താ അഡ്മിൻ മാത്രമുള്ളത്? നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അതെനിക്കറിയാം. നിങ്ങൾ ആരും ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കിട്ടിയിട്ടില്ല അവർക്ക് ക്വസ്റ്റ്യൻസ്. അപ്പൊ നമ്മള് കിട്ടിയിട്ടില്ല, ഞാൻ ഗ്രൂപ്പിലില്ല.
ഞാൻ ഓർത്തു ആരും ഇതുവരെ മെസ്സേജ് ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു ഞാൻ ഇടാം മെസ്സേജ് ഇടാം. അന്ന് വിട്ടുപോയതാണ്, ഓർമ്മയുണ്ടായിരുന്നു, വിട്ടുപോയതാണ്. അതെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ക്ലാസ്സിൽ കയറുന്നവര് ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു മാതാജി. ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു. എന്നിട്ട് ലിങ്ക് തന്നോ? ഞാൻ ഇല്ല, തന്നില്ല. ശരി ശരി ശരി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ക്ലാസ് കഴിഞ്ഞോടൊപ്പം തന്നെ ഒന്നും കൂടി ഇട്ടോളൂ എല്ലാവരും. ക്ലാസ് കഴിഞ്ഞപ്പം തന്നെ ഞാൻ ആ ലിങ്ക് അതിൽ ഇട്ടരാം, ക്വസ്റ്റ്യൻ ഇട്ടരാം. കുട്ടികളുടെ ഞാനെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പറഞ്ഞ ഞാൻ അയച്ചു തരാം കേട്ടോ. മറുപടി തന്നിട്ടുണ്ടായിരുന്നു മാതാജി. എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ച് ഞാൻ അയച്ചു തരാം ലിങ്ക്. എന്ത് മാതാജി? കുട്ടികളുടെ ഗീത ക്ലാസിന്റെ ലിങ്ക് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് കുട്ടികളുടെ ക്ലാസ് ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണല്ലോ, നമ്മളെ പോലെ തന്നെ. പുതിയ ക്ലാസ് തുടങ്ങുന്നു. പുതിയ തുടങ്ങണം, കാരണം അവര് എക്സാം ആയപ്പോ അവരെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മള്. പിന്നെ ലെവൽ 2 ലെവൽ 1 എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത്രയും വരുന്നുണ്ടായിരുന്നില്ല കുട്ടികൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അത് ലിങ്ക് ഒന്ന് എനിക്ക് അയക്കണേ, ക്ലാസ് തുടങ്ങുന്ന സമയത്ത്. മാതാജി ഗ്രൂപ്പിലുണ്ട്. മാതാജി എന്തായാലും അപ്പൊ അറിയിക്കട്ടോ, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിന്ന് രണ്ടാമത്തെ ലെവൽ. അപ്പൊ ഭാഗവതത്തിന്റെ ലിങ്ക് നമുക്ക് ഇത് കഴിയുമ്പോ ക്ലാസ്സിൽ കയറാനായിട്ട് എല്ലാവരും നോക്കുക. അപ്പൊ നമുക്ക് കുറച്ചും കൂടി നമുക്ക് പഠിച്ചത് ശരിക്കും ഭഗവാന്റെ കാര്യം ഞാൻ ആലോചിച്ചു. കാരണം ഇതുവരെ ഇപ്പൊ എത്രയോ മാസമായി ക്ലാസ് തുടങ്ങിയിട്ടെന്നറിയോ, ഇതേപോലെ നമ്മൾ ചെയ്യണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾ വന്നപ്പോഴാണ് ഇങ്ങനെ കുറെ പുതിയ പുതിയ സിസ്റ്റങ്ങൾ വന്നു തുടങ്ങിയത്. അപ്പൊ ആഗ്രഹമുള്ളവരുണ്ടാവും ഇതിൽ പഠിക്കണം എന്നും അങ്ങനെ അറിയാനായിട്ടുള്ളത്, അതുകൊണ്ടാണ് അത് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ കൂടെ നമുക്കും കൂടി അതിന് ഗുണം കിട്ടുന്നത് മാത്രം. ആഗ്രഹമുള്ള കുറച്ച് പേരുണ്ടെങ്കിൽ അവരെ കൂടി ഇരിക്കുമ്പോൾ മറ്റുള്ളവർക്കും ഗുണം കിട്ടും. അങ്ങനെയാണ് വലിയ ആഗ്രഹം. എത്രയോ മാസങ്ങളായിട്ട് അങ്ങനെ സംഭവിക്കാതൊക്കെ. ഞങ്ങൾക്കും ഭാഗ്യമുണ്ട് അതിന്. നിങ്ങൾ കാരണം കൊണ്ടാണ് ഇപ്പൊ നമുക്കത് കിട്ടുന്നത്. കാരണം ഇതിൽ അങ്ങനെയുള്ളവരുണ്ടാകും, അതുകൊണ്ടാണല്ലോ മറ്റുള്ളവർ. അങ്ങനെ ഭാഗവതത്തിന്റെ സമയം 5:45 രാവിലെ 5:45 കേട്ടോ. അപ്പൊ പറ്റുന്നവരെല്ലാവരും ജോയിൻ ചെയ്യാൻ നോക്കിക്കോളൂ. നമ്മളെ ക്ലാസ്സിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്താലല്ലേ മറ്റുള്ളവരോടും പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അഞ്ചരക്ക് നമ്മൾ നാമജപം വെച്ച് തുടങ്ങുന്നുണ്ട്. പതുക്കെ നമ്മൾ സമയം 5:30 മാറ്റും. പക്ഷെ ഒറ്റയടിക്ക് 5:30 കഴിഞ്ഞ് എല്ലാവർക്കും അത് ഇങ്ങനെ ഉൾക്കൊള്ളാൻ ഒരു വിഷമല്ലേ. അപ്പൊ പതുക്കെ നമുക്കത് മാറ്റിയെടുക്കാം. ആദ്യം നമുക്ക് 5:30 നാമജപം വെച്ച് തുടങ്ങാം. പറ്റുന്നവര് ജോയിൻ ചെയ്യുക. എന്നിട്ട് 5:45 ഭാഗം തുടങ്ങുക. പോകെ നമ്മളത് സമയം 5:30 കൊണ്ടുവരും. അതിന്റെ ലിങ്ക് എവിടെയാ? ക്ലാസിന്റെ ലിങ്ക് ഇതാണ്. നമ്മളെ ഭാഗവതത്തിന്റെ ഈ ക്ലാസിന്റെ ലിങ്ക് തന്നെയാണ് അതിന് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിൽ ഇന്ന തൊട്ട് ക്വസ്റ്റ്യൻസ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നത് നമുക്കത് വേണമല്ലോ. ക്വസ്റ്റ്യൻസ് പിന്നെ ഓരോ ക്ലാസ്സിന്റെ ദിവസം എടുക്കുന്ന ആ സമ്മറിയും ആ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. നമ്മൾ ഇട്ടിരുന്നില്ല ആദ്യം ഒരു കാർഡ് പോലെ ആക്കിയിട്ട് നമ്മൾ ഓരോ ദിവസത്തിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഒരു പുതിയൊരു സിസ്റ്റം തുടങ്ങി ചെയ്ത് നോക്കുന്നതാണ്. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്നപ്പോഴാണ് അങ്ങനെയൊക്കെ തോന്നുന്നത് ചെയ്യാനായിട്ട്. അപ്പൊ അതേപോലെ നമ്മള് എന്നും 1 വേർഡ് ക്വസ്റ്റ്യൻസും പിന്നെ ഓരോ ദിവസത്തെ ക്ലാസ്സിന്റെ സമ്മറി അങ്ങനെയാണ് ഇപ്പൊ ചെയ്യുന്നത്, നോക്കുന്നത്. മാതാജി, അപ്പൊ ഈ ഭാഗവത് ഇപ്പൊ ഒരുപാട് ക്ലാസ് ആയിട്ടുണ്ടാവില്ലേ? അപ്പൊ നാളെ കേറിയാ വല്ല ബുദ്ധിമുട്ടോ എന്തെങ്കിലും? ഒരു ബുദ്ധിമുട്ടും ഇല്ല പ്രഭു, കേറിക്കോളൂ. കേറിയിട്ട് അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് കഴിഞ്ഞാൽ ഞാൻ സമ്മറി അയച്ചു തരുന്നുണ്ടല്ലോ. സമ്മറിയുടെ ക്ലാസ്സിന്റെ റെക്കോർഡ് അയച്ചു തന്നവര് പ്രഭു കേട്ടോ? ആർക്കും പ്രഭു മാതാജിക്ക് മെസ്സേജ് ഇട്ടാൽ മാത്രമേ ഉള്ളൂ മാതാജി അത് കിട്ടുള്ളൂ. മാതാജി ഭാഗവതം ക്ലാസ് തുടങ്ങിയിട്ട് എത്ര ദിവസമായി? 13 അധ്യായം വരെ ആയുള്ളൂ. 13ാമത്തെ അധ്യായം ആയിട്ടുള്ളൂ. നമുക്ക് എനിക്ക് ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ആ ലിങ്ക് അയച്ചു തരും. ഇത്രയും ദിവസം എടുത്ത ക്ലാസിന്റെ ആ ഷോർട്ട് നോട്ട്സ് കിട്ടുമോ? അതാണ് പറഞ്ഞത്, അത് അയച്ചു തരുന്നു. എനിക്ക് കിട്ടി. ഞാൻ 2-3 ക്ലാസ് നോക്കി, നന്നായിട്ടുണ്ട് മാതാജി, മനസ്സിലാകുന്നുണ്ട്.
കേട്ടോ? ക്ലാസ്സിൽ കയറിയവർ കേട്ടു ആ നോക്കി. കേട്ടിട്ടുണ്ട്. 2-3 ക്ലാസ് ഞാൻ കേട്ടു ഫസ്റ്റ് ബിഗിനിങ്. പക്ഷെ അത് മനസ്സിലാവുന്നുണ്ട് നമുക്ക്. അതാ ഞാൻ പറഞ്ഞ നല്ലതാ ക്ലാസ്, നിങ്ങൾക്ക് ഗുണം ഉണ്ടാവും അതുകൊണ്ട്. നമുക്ക് അറിയാൻ പറ്റും. കേൾക്കാനും പറ്റും. മനസ്സിലാകാത്ത പോർഷൻ ആണെങ്കിൽ 1-2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ചെയ്യാനും പറ്റും. നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ അത് മാത്രല്ല, അരമണിക്കൂറത്തെ ക്ലാസ് അല്ലേ ഉള്ളത്. അത് കേൾക്കാനും സാധിക്കും നിങ്ങൾക്ക്. ഞാൻ ഈ ക്ലാസ്സിൽ കയറാൻ നോക്കിയപ്പോ എനിക്ക് നാമജപമല്ലാണ്ട് ഇത് കണ്ടില്ലല്ലോ, ഭാഗവതം ക്ലാസ് കിട്ടിയില്ലല്ലോ. എപ്പോഴാ? രാവിലെയാണ്, വൈകുന്നേരം? രാവിലെ 5:45. സെയിം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് 2 ദിവസമായിട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് മാറിപ്പോയി. മറ്റേ ലിങ്കിൽ കയറിയാൽ വേറെ ക്ലാസ് നമുക്ക് കിട്ടുന്നത്. 8 മണിക്കുള്ള ഒരു ക്ലാസ് നമുക്ക് കിട്ടുന്ന ഒരു ഗുരുജിയുടെ. ഞാനും അതിൽ ഇപ്പൊ 2 ദിവസം കൊണ്ട് നമ്മുടെ ഈ ലിങ്കിൽ തന്നെ കയറിയപ്പോ എനിക്ക് കിട്ടി, ക്ലാസ് കിട്ടി. നമ്മളെ ലിങ്കിലുണ്ട്. അപ്പൊ നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാല് ക്വസ്റ്റ്യൻസ് അവിടെ അയച്ചു തരും. ക്വസ്റ്റ്യൻസ് കിട്ടും നിങ്ങൾക്ക്. മാതാജി, ഒരു സംശയം. അടുത്ത ലെവൽ 1 എത്ര ക്ലാസ് തുടങ്ങുന്നത്? കുറച്ച് സമയം പിടിക്കുള്ളൂ. കുറച്ച് സമയം എന്ന് വെച്ചാൽ ഇപ്പൊ വെക്കേഷൻ ഒക്കെ അല്ലേ, അപ്പൊ അത് കഴിഞ്ഞിട്ട് മിക്കവാറും ഒരു മാസം, സാധാരണ 1.5 മാസത്തെ ഗ്യാപ്പിലാണ് തുടങ്ങാറ്. ചിലപ്പോ 2 മാസം പിടിക്കാം, ഉറപ്പില്ല എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ഗ്രൂപ്പിലുള്ളതല്ലേ, നിങ്ങളൊക്കെ അറിയിക്കും ആ സമയം. ജോയിൻ ചെയ്യണം പറയുന്നുണ്ടായിരുന്നേ. ഒന്നാമത്തെ ഇതൊക്കെ കിട്ടോ? ഭാഗവതത്തിന്റെ 13ാമത്തെ അധ്യായം എന്നല്ലേ പറഞ്ഞത്. അപ്പൊ 1ാമത്തെ 2ാമത്തെ ഒക്കെ വല്ല വീഡിയോ റെക്കോർഡ് ക്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും കിട്ടും. ക്ലാസ്സിൽ കയറി കഴിഞ്ഞാല് നിങ്ങൾക്ക് അത് ഓക്കെ ആണ്, നിങ്ങൾക്ക് അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഇപ്പൊ നാളെ ഇപ്പൊ കേറുമ്പോ 14ാമത്തെ അധ്യായം ആവില്ലേ? 13ാമത്തെ അധ്യായം നടക്കുന്നത്. നാളെ കയറാൻ പറ്റുമോ? നാളെ കയറിക്കോളൂ. 13ാമത്തെ അധ്യായം കഴിയുമ്പോ നമ്മൾ ആ ക്ലാസ്സിന്റെ സമ്മറി പറയും എന്തായാലും. അപ്പൊ നിങ്ങൾക്ക് ആ ഫസ്റ്റ് കുട്ട് കിട്ടുകയും ചെയ്യും. ചെയ്യാൻ പറ്റും. ഇപ്പൊ 12ാമത്തെ അധ്യായത്തിന്റെ തൊട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ കിട്ടി തുടങ്ങി തോന്നുന്നു അല്ലെ? നമുക്ക് 12ാമത്തെ തൊട്ട് കിട്ടി തോന്നുന്നു ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ 2ാമത്തെ ലെവലിന്റെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മള് വീണ്ടും 1ാമത്തെ അധ്യായത്തിൽ 18 വരെ ഒന്ന് എത്തിച്ചു നോക്കി, നിങ്ങളൊക്കെ മനസ്സിലാക്കി വീണ്ടും നമ്മള് 1ാമത്തെ അധ്യായത്തിന് പഠിക്കാൻ പോകാം അല്ലെ? മനസ്സിലാവണില്ല, സ്പീഡ് കൂടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളാം. കാരണം 1-2 ദിവസം നമുക്കൊന്നെങ്കി സെറ്റ് ആവാനായിട്ട് ചിലപ്പോ ഉണ്ട്. ഇന്ന് level 2 ആയപ്പോഴേക്കും മാറിപ്പോയി എല്ലാവരും. കുറവാ. 120 പേര് നമ്മളടക്കം വന്നിട്ടുള്ളു. അപ്പൊ വന്നിട്ടില്ല തോന്നുന്നു എല്ലാവരും അല്ലെ? സമയമായിട്ടില്ല. പിന്നെ ആ ഗ്രൂപ്പിന്റെ ഇട്ടിട്ടില്ല അല്ലെ? മറന്നുപോയി. എത്ര നാളെ ഗീത വായിക്കുന്ന ഗ്രൂപ്പ് ഇട്ടേ കേട്ടോ, അത് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത്ഗീത അധ്യായം 1, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അർജുന വിഷാദയോഗം. 1ാമത്തെ അധ്യായം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് മനസ്സിലായില്ല, നമ്മൾ 1ാമത്തെ ലെവലിൽ നമ്മൾ ചിന്തിച്ചിരിക്കും ഈ ബുക്ക് നമുക്ക് എങ്ങനെ പഠിക്കാനായിട്ട്, എന്തിനാ ഈ പുസ്തകം എടുക്കണം. ഇപ്പൊ നമുക്ക് മനസ്സിലായിണ്ടാവും. കുറെ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ശാസ്ത്രങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട് ഇതിൽ, ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഭഗവത്ഗീത യഥാരൂപം നമ്മള് പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കാത് കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനാണ് ആര്? ശ്രീല പ്രഭുപാദർ എന്ന് നമുക്ക് പറയാം. മംഗളാചരണം നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. നമ്മളത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം, ആഗ്രഹമുള്ളവർക്ക് പഠിക്കാം. ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. പ്രഭുപാദരുടെ അടിസ്ഥാനത്തിൽ എന്താണ് ഗീത എന്ന് പറയുന്നത്? ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. നമുക്കറിയാം, നമ്മുടെ ആ ബോധത്തെ
ഉണർത്തുന്ന ഒരു ഗ്രന്ഥമാണ് എന്ത് ശരിക്കും ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുള്ളതും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതായിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും ഒക്കെ നമുക്ക് എന്തിലൂടെ സാധിക്കും? ഭഗവത്ഗീതയിലൂടെ നമുക്ക് സാധിക്കും. അപ്പൊ ഗീത എന്ന് പറയുന്നത് ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമുക്കറിയാലേ ഭഗവത്ഗീത നമുക്ക് തന്നെ ഇപ്പൊ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറെ നമ്മുടെ കാര്യങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചു തുടങ്ങി പതുക്കെ പതുക്കെ. ഇപ്പൊ 18 ദിവസത്തെ ഒരു ക്ലാസ് കൊണ്ട് നമ്മളെ ഭഗവത്ഗീത സ്വാധീനിക്കുകയാണ്. ഭഗവാന്റെ വാണിയാണത്. അതുകൊണ്ടാണ് അത് നമ്മളെ സ്വാധീനിക്കുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ളത് കൊണ്ടാണ് അത് നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അതിന് സാധിക്കുന്നത്. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. ഒറ്റയ്ക്കല്ല. നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മളെ കൂടെ ആരുണ്ട്? എപ്പോഴും ഭഗവാൻ ഉണ്ട് എന്നുള്ളത്. നമ്മൾ എവിടെയും ഒറ്റയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ ഉള്ളില് ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അപ്പൊ എവിടെ നമ്മൾ പോകുമ്പോ നമ്മൾ ഒരിക്കലും എങ്ങനെയല്ല, ഒറ്റയ്ക്കല്ല നമ്മൾ പോകുന്നത്. നമ്മുടെ കൂടെ എപ്പോഴും ആരുണ്ട്? ആ പരമാത്മാവുണ്ട്. ആ പരമാത്മാവിനെ കാണാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ എന്തിലൂടെ ശ്രമിക്കുന്നത്? ഭഗവത്ഗീതയിലൂടെ നമുക്ക് അറിയാനായിട്ട് ശ്രമിക്കുന്നത്. ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ശങ്കരാചാര്യർ ഭഗവത്ഗീതയെ നമ്മൾ എന്താ പറയുന്നത്? അമൃതത്തിന്റെ നദി. അമൃതം എന്ന് വെച്ചാൽ എന്താണ്? മരണമില്ലാത്തത്, ഒരിക്കലും നശിക്കാത്തത്. അതിന്റെ നദിയാണ് എന്ത്? ഭഗവത്ഗീത എന്നാണ് ശങ്കരാചാര്യർ പറയുന്നത്. മഹാഭാരത ചരിത്രം പറയുന്നുണ്ട്. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നു. പിന്നെ നമ്മള് കുരു ഫാമിലി, കുരുവംശത്തെ കുറിച്ച് പറയാണ്. കുരുവംശം തുടങ്ങുന്നത് ശന്തനു മഹാരാജാവിൽ നിന്നാണ്. ഇപ്പൊ നമ്മള് കുരുവംശത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയുടെ ഒരു മകൻ ഉണ്ടാകുന്നതാണ് ആര്? ഭീഷ്മദേവൻ. ഭീഷ്മര് ശന്തനു മഹാരാജാവിന് ഗംഗയിൽ ഉണ്ടാകുന്ന മകനാണ് ഭീഷ്മർ. അതിനുശേഷം ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കും. സത്യവതി എന്ന് പറഞ്ഞാല് എന്താ പറയാ, മത്സ്യകനി ഇല്ലേ, മത്സ്യ എന്താ പറയാ, മുക്കുവസ്ത്രീയാണ്. അപ്പൊ സത്യവതിയെ വിവാഹം കഴിക്കുന്നു. അതിനു മുന്നേ സത്യവതിക്ക് പരാശര മഹർഷിയിൽ ഒരു മകനുള്ളതാണ് ആര്? വ്യാസദേവൻ. പരാശര മഹർഷിക്ക് സത്യവതിയിൽ ഉണ്ടാകുന്ന മകൻ വ്യാസദേവൻ. അതിനുശേഷമാണ് സത്യവതി ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ സത്യവതി ശന്തനു മഹാരാജാവിന് 2 മക്കള്, ചിത്രാംഗതനും വിചിത്രവീര്യനും. അപ്പൊ അടുത്ത ജനറേഷനായി ചിത്രാംഗതനും വിചിത്രവീര്യനും 2 മക്കള്. പക്ഷെ ചിത്രാംഗതൻ പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോകും. വയ്യാതെ പെട്ടെന്ന് മരിച്ചു പോകും. അതിനുശേഷം വിചിത്രവീര്യൻ 2 പേരെ വിവാഹം കഴിക്കും. അംബികയും അംബാലികയും 2 പേരെ വിവാഹം കഴിക്കും. അംബിക, അംബാലിക 2 പേരെ വിവാഹം കഴിക്കുന്നു വിചിത്രവീര്യൻ. പക്ഷെ വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളൊന്നും ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ വിചിത്രവീര്യനും മരണപ്പെടും. അപ്പൊ സത്യവതി തന്റെ മകനായിട്ടുള്ള വ്യാസദേവനോട് ഇത് പറയാണ്, ഇവർക്ക് പുത്രഭാഗ്യം കൊടുക്കാനായിട്ട് പറയും. അങ്ങനെ വ്യാസദേവനില് ഉണ്ടാകുന്ന മക്കളാണ് ആരൊക്കെ? അംബികയ്ക്ക് ധൃതരാഷ്ട്രവും, അംബാലികയില് പാണ്ഡു, ദാസിയിൽ ഒരു പുത്രൻ ഉണ്ടാവും, അതാണ് വിതുരര്. അടുത്ത തലമുറ വന്നു. അംബികയില് ധൃതരാഷ്ട്രം, അംബാലികയ്ക്ക് പാണ്ഡു, ദാസിയിൽ ഉണ്ടാകുന്ന മകനാണ് വിതുരര്. അങ്ങനെ ധൃതരാഷ്ട്ര ഗാന്ധാരിയെ വിവാഹം കഴിക്കുന്നു. ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. ധൃതരാഷ്ട്രക്കും ഗാന്ധാരിക്കും 101 മക്കള്. ദുര്യോധനൻ, ദുശാസനൻ, ദുശല, പിന്നെ അങ്ങനെ 98 പേര് വേറെ. അപ്പൊ 101 മക്കള് ധൃതരാഷ്ട്രയുടെ ഗാന്ധാരിയുടെ മക്കള്. പാണ്ഡുവിന് 2 ഭാര്യമാരുണ്ട്. ഒന്ന് കുന്തിയും ഒന്ന് മാദ്രിയും. അപ്പൊ പാണ്ഡുവിന് കുന്തിദേവിയിൽ ഉണ്ടാകുന്ന മക്കളാണ് ആര്? യുധിഷ്ഠിരനും ഭീമനും അർജുനനും. മാദ്രിക്ക് ഉണ്ടാകുന്ന മക്കള് നകുലനും സഹദേവനും. അത് കൂടാതെ കുന്തിദേവിക്ക് വേറൊരു മകനുണ്ട്, അതാണ് കർണൻ. കുന്തിദേവിയുടെ വേറൊരു മകനാണ് കർണൻ. അങ്ങനെ പിന്നെ ഇനി അടുത്ത ജനറേഷനിൽ വരുമ്പോ യുധിഷ്ഠിരനും ഭീമനും അർജുനനും ഇവര് പഞ്ചപാണ്ഡവർ എന്നറിയപ്പെടും. ആ പഞ്ചപാണ്ഡവരുടെ പത്നിയാണ് ആര്? ദ്രൗപദി. പാഞ്ചാലിയായിട്ടുള്ള ദ്രൗപദി എന്നാണ് ദ്രൗപദി. അത് കൂടാതെ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്നു. സുഭദ്രയുടെയും അർജുനന്റെയും മകനാണ് അഭിമന്യു. പിന്നെ അവരിലൂടെയാണ് ആ വംശം പോകുന്നത്. അർജുനൻ സുഭദ്രയുടെ മകൻ അഭിമന്യു ഉത്തരയെ വിവാഹം കഴിക്കുന്നു. ഉത്തരയ്ക്കും അഭിമന്യുനും ഉണ്ടാകുന്ന മകൻ പരീക്ഷിത്തിന്റെ മകൻ ജനമേജയൻ.
ഇവിടെ സുഭദ്ര എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയാണ് ആര്? സുഭദ്ര എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ എന്ന് പറയുന്നത് ഈ ഒരു ഫാമിലിയില് പറയുന്നത്. ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങള്. ഭഗവത്ഗീത നമുക്കറിയാവുന്നതാണ്. ഇതൊക്കെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്: കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. കർമ്മയോഗം എന്ന് പറഞ്ഞാല് ആചാര്യന്മാർ 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അപ്പൊ ആചാര്യന്മാര് ഭക്തിയോഗം ഭഗവത്ഗീതയുടെ മധ്യത്തിലായി വെച്ചിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുകയാണ് ഇവിടെ. എന്തൊക്കെയാണ് അവർ പറയുന്നത്? ഭക്തി എന്ന് പറയുന്നത് വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. എന്താണ്? ഭക്തിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭക്തി രഹസ്യമായതുകൊണ്ട് നടുക്ക് സെന്ററിൽ വെച്ചിരിക്കുക. പിന്നെ പറയുന്നത് ഭക്തി ഇല്ലാതെ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഭക്തിയെ സെന്ററിൽ വെച്ചിരിക്കുന്നു. പിന്നെ സാധാരണ മനുഷ്യരുടെ സ്വഭാവം അടുപ്പത്തിലാകാതെ നമ്മുടെ രഹസ്യങ്ങളൊന്നും നമ്മൾ ആരോടും വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തിയെ മധ്യത്തിൽ വെച്ചിരിക്കുന്നു. പിന്നെ ഒരു കാരണം കൂടി പറയുന്നത്, ഏറ്റവും പ്രാധാന്യമുള്ളത് എന്തെന്ന് പറയുന്നത്, പ്രാധാന്യമുള്ളതിനാൽ, അതായത് ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നത് തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അദ്ദേഹം എപ്പോഴും സുരക്ഷിതനായിരിക്കും. ഇപ്പൊ പ്രധാനപ്പെട്ട ഒരു വ്യക്തി മധ്യത്തിൽ പോകും, 2 സൈഡിലും എന്തുണ്ടാവും? എസ്കോർട്ട് ഉണ്ടാവും. എന്താണ്? ആ സുരക്ഷിതത്വം നോക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഭക്തി സെന്ററിൽ വെച്ചിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ പല കാരണങ്ങൾ ആചാര്യന്മാര് പറയുന്നതാണ് എന്തുകൊണ്ട് ഭക്തിയോഗം സെന്ററിൽ വന്നിരിക്കുന്നു എന്നുള്ളത്. ഇനി ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. അതായത് ഈ 4 പ്രമുഖ വ്യക്തികളുടെ ഗ്രന്ഥങ്ങളുടെ അതിൽ നിന്നും വ്യാഖ്യാനത്തിൽ നിന്നാണ് എന്ത് ശ്രീല പ്രഭുപാദർ യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ, ഈ 4 ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളുടെ വ്യാഖ്യാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്? ഭഗവത്ഗീത യഥാരൂപത്തിനും വ്യാഖ്യാനം രചിച്ചിരിക്കുന്നത്. ഇനി ഭഗവത്ഗീതയിൽ ആകെ 700 ശ്ലോകങ്ങളാണുള്ളത്. ഈ 700 ശ്ലോകത്തില് ഭഗവാൻ കൃഷ്ണൻ 574 ശ്ലോകങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ ഭഗവാൻ ഇതില് 574 ശ്ലോകങ്ങൾ, 82% ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാനാണ് പറയുന്നത്. 84 ശ്ലോകങ്ങൾ, അതായത് 12% അർജുനനും, സഞ്ജയൻ 41 ശ്ലോകം, ധൃതരാഷ്ട്രർ ആകെ ഒരു ശ്ലോകം ധൃതരാഷ്ട്രർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ 574 ശ്ലോകങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അർജുനൻ 84 ശ്ലോകങ്ങള്, സഞ്ജയൻ 41, ധൃതരാഷ്ട്രർ ആകെ ഒരു ശ്ലോകം. ടോട്ടലി 700 ശ്ലോകം. അതിൽ 574 ശ്ലോകം ഭഗവാനും, 84 ശ്ലോകം അർജുനനും, 41 ശ്ലോകം സഞ്ജയനും, ധൃതരാഷ്ട്രർ ആകെ ഒരു ശ്ലോകമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ഇവിടെ ധൃതരാഷ്ട്ര ചോദിക്കുകയാണ്, സഞ്ജയന്റെ അടുത്ത് ചോദിക്കുകയാണ്, കുരുക്ഷേത്ര യുദ്ധഭൂമിയില് പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുന്നത്. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ ആർക്ക് സാധിച്ചിരുന്നു? സഞ്ജയന് സാധിച്ചിരുന്നു. കാരണം വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട്, ദിവ്യ ചക്ഷുസ് കിട്ടിയത് കൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധരംഗത്തിലെ രംഗങ്ങൾ കാണാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തില് ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വച്ച് വിളനിലത്തിലെ കളകൾ എന്ന പോലെ, വിളനിലത്തിൽ ഉണ്ടാകുന്ന കളകൾ പറിച്ചു കളയുന്ന പോലെ, ഇടയിലിടയിൽ വേണ്ടാത്ത പുല്ലുകൾ മുളച്ചു വരും, അത് പറിച്ചു കളയുന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. എങ്ങനെ മനസ്സിലാക്കുന്നത്? കർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറയുന്നത് അല്ലെ. അതിന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും പിന്നെ ദുര്യോധനാദികളെ പോലുള്ളവരെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നുള്ളത് നമുക്ക് ആ ഒരു വരിയിൽ നിന്ന് മനസ്സിലാക്കാം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാണ് അവിടെ പറയുന്നത്.
സഞ്ജയ ഉവാച ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന രാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. കൂടെ രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രോട് പറയാണ്, പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള ആ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ദുര്യോധനനോട് മഹാരാജാവായിട്ട് സംബോധന ചെയ്യുന്നത് ആർക്ക് സന്തോഷം ഉണ്ടാക്കാനാണ്? ധൃതരാഷ്ട്രക്ക് സന്തോഷം ഉണ്ടാക്കാനായിട്ട്. ജനനം മുതൽക്ക് തന്നെ അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും എങ്ങനെയാണ്, അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ തന്റെ മക്കളെയും ആ തരത്തിലുള്ള എല്ലാ പ്രവർത്തികളും പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ആരുടെ? ധൃതരാഷ്ട്ര. അപ്പൊ അതുകൊണ്ട് മക്കളും എങ്ങനെയാണ്, ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം അന്ധന്മാര് തന്നെയാണെന്ന് പറയാനായിട്ട് സാധിക്കും. പാശ്ചൈത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് എന്താ ദുര്യോധനൻ പറയുന്നത്? അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യൻ ബുദ്ധിശാലിയായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. കാരണം ആ ആചാര്യന്റെ മുന്നിൽ വന്നിട്ട് എന്തെന്നാ പറയുന്നത്? ദ്രുപദപുത്രൻ എന്നാ പറയണത്. എങ്ങാനും ദ്രുപദപുത്രൻ ആരാണ്? ദൃഷ്ടദുമ്നനാണ് ദ്രുപദപുത്രൻ. അപ്പൊ ആ ദൃഷ്ടദുമ്നന്റെ പേര് പറഞ്ഞാല് ഗുരുവാണ്. ഗുരു ആയതുകൊണ്ട് തന്നെ ദൃഷ്ടദുമ്നനോട് ഒരു സ്നേഹം വരാം. അത് തോന്നാതിരിക്കാനായിട്ട് ദ്രുപദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വൈരാഗ്യമായിരിക്കും തന്നെ. കാരണം ദ്രുപദനായിട്ട് ഒരു രാഷ്ട്രീയ വൈരാഗ്യം ആർക്കുണ്ട്? ദ്രോണാചാര്യർക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ദ്രുപദന്റെ പേര് പറയുമ്പോ ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയണത്? നയതന്ത്രത്തോടെ അദ്ദേഹത്തിന്റെ പേര്, ദ്രുപദന്റെ പേര് പറഞ്ഞിട്ട് ദുര്യോധനൻ പറയുന്നത്. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരുന്നു. കാരണം ജന്മന അവര് എന്താണ്, ദ്രോണാചാര്യ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകരായിരിക്കണം എന്നുദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് അത് ദുര്യോധനൻ നോക്കുന്നത്? നയതന്ത്രജ്ഞനാണ് ദുര്യോധനൻ. അപ്പൊ നമുക്കറിയാം ദ്രോണാചാര്യരും ദ്രുപദനും തമ്മിൽ എന്തുണ്ട്? രാഷ്ട്രീയമായിട്ടുള്ള വൈരാഗ്യമുണ്ട്. പക്ഷെ എന്നിട്ടും ദ്രോണാചാര്യർ എന്ത് ചെയ്തു? ദ്രുപദന്റെ മകന് ആയോധന കലകളെല്ലാം ദൃഷ്ടദുമ്നന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അത് ദുര്യോധനന്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്? ദ്രോണാചാര്യ ചെയ്ത തെറ്റാണത്. അപ്പൊ ഇനിയും ഇതേപോലത്തെ പല സംഭവങ്ങളും ഉണ്ടാകാം. കാരണം പാണ്ഡവരാണ് യുദ്ധം ചെയ്യുന്നത് അല്ലെ, അവരോട് സ്നേഹമൊക്കെ ഉണ്ടാവും. കാരണം ശിഷ്യന്മാരാണത്. അപ്പൊ അങ്ങനെ തെറ്റ് ആവർത്തിക്കാതിരിക്കാനായിട്ട് ഇനിയും ഇതേപോലത്തെ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദുര്യോധനയുടെ ആചാര്യന്റെ തെറ്റ് കാണിക്കുന്നത്. അത്ര ശൂരാ മഹേശ്വാസാ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ആരൊക്കെയാണ് ആ സൈന്യത്തിലുള്ളത്? ഭീമനോടും അർജുനനോടൊക്കെ കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ ഇവരൊക്കെ എവിടെയുണ്ട്? ആ സൈന്യത്തിലുണ്ട്. ദൃഷ്ടകേതുചൈകിതാന കാശിരാജശ്ച വീര്യവാൻ പുരൂജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചൈകിതാനൻ, കാശിരാജാവ്, പുരൂജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ എല്ലാവരും എവിടെയുണ്ട്? ആ യുദ്ധം ചെയ്യാനായിട്ട് അവിടെ സന്നിഹിതരായിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ആരാ പറയുന്നത്? ദുര്യോധനൻ ആരോട് പറഞ്ഞു കൊടുക്കാണ്? ദ്രോണാചാര്യോട് പറഞ്ഞു കൊടുക്കാണ്. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവാ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. ഇത് കൂടാതെ പരാക്രമിയായിട്ടുള്ള യുധാമന്യുണ്ട്, ബലവാനായുള്ള ഉത്തമൗജസ് ഉണ്ട്, സുഭദ്രാപുത്രന്മാരുണ്ട്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കള് ഇവരൊക്കെ യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും എങ്ങനെയുള്ളവരാണ്? മഹാരഥന്മാരാണെന്നാ പറയുന്നത്. മഹാരഥന്മാർ എന്ന് പറഞ്ഞാല് 60,000 യോദ്ധാക്കളായിട്ട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുക. നമുക്ക് ഒരാളെ തന്നെ പോരാടാൻ സാധിക്കില്ല. ഇത് 60,000 പേരോട് ഒരേ സമയത്ത് ഒറ്റയ്ക്ക് നിന്നിട്ട് പോരാടാൻ സാധിക്കുന്നത് ആരാണ്? മഹാരഥന്മാരെന്ന് പറയാവര്. അങ്ങനെയുള്ളവരാണ് മഹാരഥന്മാരെന്ന് പറയുന്നത്. ഇപ്പൊ 10,000 പേരായിട്ട് ഒറ്റയ്ക്ക് നേരിട്ട് പോരാടാൻ സാധിക്കുന്നവരെ അധീരഥന്മാരെന്ന് പറയും. 60,000 ആണെങ്കിൽ അത് മഹാരഥന്മാരെന്ന് പറയും.
അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാതിജോത്തമ നായക മമ സൈന്യ. മാതാജി അത് ഒന്നുകൂടെ പറയണേ, ആ മഹാരഥന്മാരുടെയും മറ്റേത് ഒന്നുകൂടെ പറയാം. അധീരഥൻ പറയുന്നത് അധീരഥൻ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, അപ്പൊ പറയാം നമുക്ക് കേട്ടോ. നായക മമ സൈന്യസ്യ സംചാർത്തം താൻ പ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി പറഞ്ഞു തരാം. അപ്പൊ ഇതുവരെ പറഞ്ഞത് ആരെ കുറിച്ചാ? പാണ്ഡവരുടെ പടയെ കുറിച്ചാ പറഞ്ഞത്. ഇനി പറയാണ് ദ്രോണാചാര്യരോട്, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യത ഉള്ളത് ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. ആരോടെ പറയണ? ഗുരുവിനോടാണ് പറയുന്നത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തദൈവ ച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്ന താങ്കൾ, എന്താ പറയണത്? വലിയ ഇതിൽ പറയല്ലേ, യുദ്ധത്തിൽ സദാ വിജയിക്കുന്ന താങ്കൾ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരെല്ലാം എവിടെയുണ്ട്? യുദ്ധത്തിന് തയ്യാറായിട്ട് വന്നു നിൽക്കുന്നുണ്ട് എന്ന് ദുര്യോധനൻ പറയുന്നത്. അന്യേച്ച സഞ്ജയനല്ലേ പറയുന്നത്? അരെ സഞ്ജയൻ അല്ല പറയുന്നത്. ഇത് നോക്കിയ ഇതിന് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞല്ല, ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ആരാ പറയണ അവിടെ? ദുര്യോധനൻ ഗുരുവിനോട് പറയുന്നതാണ് അവിടെ. ദുര്യോധനൻ ഇപ്പൊ ഗുരുവിനെ കാണാൻ വന്നിരിക്കുക. അപ്പൊ ഗുരുവിനോട് പാണ്ഡവ സൈന്യത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തു, പേര് പറഞ്ഞിട്ട് ഇനി തന്റെ സൈന്യത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയാണ് ഇവിടെ. യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കളുണ്ട്, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ്, ഇവരെല്ലാവരും ഉണ്ട് എന്ന് ഇവിടെ ആര് പറയാണ്? ദുര്യോധനൻ പറയാണ്. അന്യച്ച ഹരേ കൃഷ്ണ. മാതാജി, ചില ബുക്കുകളില് 8ാമത്തെ ശ്ലോകം സമദത്തിർ ജയദ്രഥ എന്നും കൊടുത്തിട്ടുണ്ടല്ലോ. സാരില്ല മാതാജി, യഥാരൂപത്തില് സദൈവച എന്നാണ്, സോമദത്തിർ സദൈവച എന്നാണ്. കുഴപ്പമില്ല, സദൈവാനശിനി അങ്ങനെ തന്നെ എന്നാണ് ഇവിടെ മീനിങ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ചിലതില് ജയദ്രഥ എന്ന് കൊടുത്തിട്ടുണ്ട്, സമദത്തിർ ജയദ്രഥ എന്ന്. സാരില്ല, കുഴപ്പമില്ല, നമുക്കിപ്പോ അത് ഒന്നും പറയാനില്ലല്ലോ അതില്. അന്യച്ച ബഹവശൂരാമഥർത്തേ ത്യക്തജീവിതഃ നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധാവിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം അർപ്പിക്കാൻ ഒരുങ്ങിട്ട് വന്നവരായിട്ട് ഇനിയും കുറെ യോദ്ധാക്കളുണ്ട്. അവരൊക്കെ എങ്ങനെയാണ്? നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരാണ് അവരെന്ന് ഇവിടെ ദുര്യോധനൻ പറയാണ്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അപ്പൊ നമ്മളൊരു തെക്ത ജീവിതം എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ 1ാമത്തെ ലെവലില്? ഓർമ്മയില്ലേ? എന്താണ് അർജുനൻ വിജയിക്കുന്നു പറയാനായിട്ടുള്ള ഒരു കാരണം തെക്ത ജീവിതം, അതാണ് ഇത് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ അവരൊക്കെ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നുള്ളത് തീർച്ചയാണ്. എങ്കിൽ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരാൻ സാധിക്കുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ഫലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യഫലം, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോന്ന പാണ്ഡവരുടെ സൈന്യമാകട്ടെ വളരെ പരിമിതമാണ്. അപ്പൊ പറയണ നമ്മുടെ സൈന്യഫലം അളവറ്റതാണ്. കാരണം നമ്മുടെ സൈന്യത്തെ ബലത്തിൽ എത്രയാണ്? 11 അക്ഷോണിപ്പടയാണുള്ളത്. അവരുടെ കയ്യിലോ 7 അക്ഷോണിപ്പടയാണുള്ളത്. അപ്പോ നമ്മുടെ സൈന്യത്തിന് ഭയങ്കര ബലമുള്ളതാണ്, അളവറ്റതാണത്. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. ഭീമൻ രക്ഷിച്ചു പോരുന്നതോ അത് പാണ്ഡവ സൈന്യം വളരെ പരിമിതമായിട്ടുള്ളതാണെന്ന് ഇവിടെ ദുര്യോധനൻ പറയുന്നത്. ദുര്യോധനന് ഭീമനോട് അസൂയായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് ദുര്യോധനൻ അറിയാമായിരുന്നു. അപ്പോ ദുര്യോധനന് ഭീമനോട് എപ്പോഴും ഭയങ്കര അസൂയാണ്. കാരണം എന്താണ്? താൻ വധിക്കപ്പെടുന്നത് ആരെ കൈകൊണ്ടായിരിക്കും? ഭീമന്റെ കൈകൊണ്ടാണെന്ന് ദുര്യോധനൻ അറിയാം. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം.
സൈന്യവ്യൂഹത്തില് മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എന്ത് വേണം? ഭീഷ്മ പിതാമഹന് പൂർണ്ണ പിന്തുണ നൽകണം. അത് എന്തിനാ പറയുന്നത്? താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭത്തിനനുസൃതമായി ചുവടുമാറുന്നു. അപ്പൊ മറ്റുള്ളവര് ഭീഷ്മരെ പുകഴ്ത്തി പറയുന്നത് മറ്റുള്ളവരെ അവഗണിച്ചാലോ അവർ മറ്റുള്ളവരെ അവഗണിക്കുന്നതായിട്ട് അവർക്ക് തോന്നിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് സ്വാഭാവികമായുള്ള ഒരു ചാതുര്യത്തോടെ സന്ദർഭത്തിനനുസൃതമായിട്ട് ചുവടുമാറാണ് ചെയ്യുന്നത്. തസ്യ സംജയനൻ ഹർഷം കുരു വൃന്ദാപിതാമഹഃ സിംഹനാദം വിനോദിച്ചൈ ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹായിട്ടുള്ള ഭീഷ്മൻ എന്ത് ചെയ്തു? ഇപ്പൊ ഭീഷ്മരെ സന്തോഷിപ്പിച്ചു അല്ലെ ദുര്യോധനൻ. അപ്പൊ ഭീഷ്മർ എന്ത് ചെയ്തു? ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സിംഹഗർജനം പോലുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തിട്ട് ഊതാണ് ചെയ്യുന്നത് ഭീഷ്മര്. ഭഗവാൻ മറുപക്ഷത്താകയാൽ യുദ്ധത്തിന് വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ മറുവശത്താണ് ആര്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ ആർക്ക് വയ്യ? ദുര്യോധനന് വയ്യ. അത് ആർക്കറിയാം? ഭീഷ്മദേവൻ അറിയാം. അതുകൊണ്ട് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മദേവൻ പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. തഥ ശംഖാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാപി ഹന്യന്ത സാ ശബ്ദസ്തു മുലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ അതിനുശേഷം ശംഖെടുത്ത് ഊതിയതിനു ശേഷം അവിടെ പിന്നെ എന്ത് സംഭവിക്കുകയാണ്? ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം അവിടെയൊക്കെ ആകെ ഉയർന്നു. യുദ്ധരംഗമാകെ കോലാഹലമായി. തതശ്ചേർഹയർയുക്തേ മഹതീസ്യന്തനസ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രതപ്മധുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖങ്ങൾ മുഴക്കി. അപ്പൊ മറുവശത്ത് കൃഷ്ണനും അർജുനനും. കൃഷ്ണാർജുനന്മാർ എന്ത് ചെയ്തു? എങ്ങനെയാണ് പറഞ്ഞത്? വെള്ള കുതിരകളെ പൂട്ടിയ തേര്. എങ്ങനത്തെ തേരുമലാണ്? വെള്ള കുതിരകളെ പൂട്ടിയ തേരുമല് ഇരുന്നു കൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. ആ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരെന്ന് പറഞ്ഞാല് അഗ്നിദേവൻ സമ്മാനിച്ച തേരാണത്. 3 ദിക്കിലും എന്ത് മാത്രമുള്ള അതിന് വിജയം മാത്രമേ കൈവരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതില് ഇരുന്നു കൊണ്ട് ദിവ്യ ശംഖുകള് മുഴക്കി ഭഗവാനും അർജുനനും. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഈ ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയില്ല. അപ്പൊ എവിടെയൊക്കെയാണോ ഭഗവാൻ ഉള്ളത് അവിടെയൊക്കെ ആരും ഉണ്ടാവും? ഐശ്വര്യ ദേവത ഉണ്ടാവും. ഒരിക്കലും ഭാഗ്യദേവത ഭഗവാനെ വേർപിരിയുന്നില്ല. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമ്മ വൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ കൃഷ്ണന്റെ ശംഖാണെന്ത്? പാഞ്ചജന്യം. അർജുനന്റെ ദേവദത്തം. ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയെന്നാണ് ഋഷികേശൻ എന്നർത്ഥം. അപ്പൊ ഭഗവാനെ ഋഷികേശൻ എന്ന് പറയും. കാരണം സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമസ്ഥനാണ് ആര്? ഋഷികേശൻ. അപ്പൊ ജീവജാലങ്ങളെല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പോ അവയുടെ ഇന്ദ്രിയങ്ങളും എങ്ങനെ തന്നെയാണ്? ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങളായിരിക്കും. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയാംശം തന്നെയാണ് എല്ലാ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങളും. അതുകൊണ്ട് ഭഗവാനയുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഋഷികേശൻ എന്ന് അറിയപ്പെടുന്നു. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുലാ സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീ ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. ബുദ്ധിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പങ്ങളും വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകളെടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി.
പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്രരെ അറിയിക്കുന്നു. അപ്പൊ പാണ്ഡുപൊന്റെ മക്കള് അവരെ മക്കളെ എന്താണ് പറഞ്ഞ വഞ്ചിച്ചുകൊണ്ട് ഈ സിംഹാസനം നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അത് നല്ലതല്ല എന്ന് നയപൂർവ്വം ധൃതരാഷ്ട്രരെ സഞ്ജയൻ ഇവിടെ അറിയിക്കുന്നുണ്ട്. സഘോഷാഥാർത്ഥരാഷ്ട്രാണാം ഹൃദയാനീവ താരയത് അപശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഇങ്ങനെ ശംഖുകളുടെ നാദം കേട്ടപ്പോൾ എന്താണ് എല്ലാവരുടെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കാൻ തുടങ്ങി. കാരണം ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് ഇവിടെ പറയുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് ശംഖുഘോഷം കൊണ്ട് പിളർന്നു എന്ന് പറയുന്നത്. കാരണം കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമ ദിവ്യോത്തമ പുരുഷനിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെന്തില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. ഭഗവാനിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല, പേടിക്കേണ്ടതായിട്ട്. ഏതൊരു വിപത്തിലും ആരുണ്ട് കൂടെ? ഭഗവാൻ കൂടെയുണ്ട്. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കവിധ്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ. ഋഷികേശം തഥാ വാക്യം ഇദമാഹാമഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള ആ തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവിടെ ആ ഹനുമാന്റെ കൊടിയടയാളം എവിടെയുണ്ട്? ആ തേരിലുണ്ട്. ആ കൊടിയടയാളമുള്ള തേരില് ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർത്ത് തയ്യാറാവാണ് കൗരവ സൈന്യത്തെ നോക്കി. അപ്പൊ കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അർജുനൻ കൃഷ്ണനോട് എന്താ പറയുന്നത്? ഇവിടെ ഹനുമത് രൂപം മറ്റൊരു വിജയ ചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിച്ചു. ഇപ്പോൾ അർജുനൻ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനുണ്ട്, ഹനുമാനുണ്ട്. ഇവിടെ എന്താ പറയണത്? ഹനുമാന്റെ രൂപം ഹനുമാന്റെ രൂപം അതൊരു വിജയചിഹ്നമാണ്. രാമരാവണ യുദ്ധം നടന്ന സമയത്ത് രാമന്റെ സഹായിയായിട്ട് ആരുണ്ടായിരുന്നു? ഹനുമാൻ ഉണ്ടായിരുന്നു. അങ്ങനെ രാമൻ വിജയിച്ചു. ഇപ്പോ അർജുനന്റെ രഥത്തിലും എന്താണ്, അർജുനൻ ഇവരെ സഹായിക്കാനായിട്ട് ആരുണ്ട്? രാമനുണ്ട്, ഹനുമാനുണ്ട് അർജുനനെ സഹായിക്കാൻ. അർജുന ഉവാച സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോദ്ധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് ഇവിടെ ആരെ വിളിക്കുന്നത്? അച്യുത, ഭഗവാനെ വിളിക്കുന്നത്. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ അർജുനൻ പറയാണ് ഭഗവാനോട്, അച്യുത, നീ രണ്ട് സൈന്യത്തിന് സെൻട്രലായിട്ട് എന്ത് ചെയ്യാ? എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധത്തിന് വേണ്ടി വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഭക്തന്മാരോടുള്ള സ്നേഹത്തിനൊരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. ഒരിക്കലും ച്യുതി സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാനോട് അച്യുത എന്ന് പറയുന്നത്. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിനൊരുക്കമാണ്. ഭഗവാനാകട്ടെ ഭക്തൻ ഏത് വിധത്തിലും സഹായം അരുളാൻ അവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റാനാണ് ഭഗവാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഭക്തവത്സലനാണ് ഭഗവാൻ. ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ടാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും. യോത്സ്യമാനാനവേക്ഷേഹം യാ ഏതേത്ര സമാഗതഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയ ചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാനൊന്ന് കാണട്ടെ. അർജുനൻ പറയാണ്, ആ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ളത് ദുർബുദ്ധികളായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രനെ സഹായിക്കാനായിട്ട് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. കാരണം എന്താണ്? ഇവിടെ ദുര്യോധന പിതാവായിട്ടുള്ള ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാനായിട്ട് കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ദുര്യോധന പിതാവായിട്ടുള്ള ധൃതരാഷ്ട്ര കൂടെ കൂടിയിട്ട് ഈ പാണ്ഡവരുടെ രാജ്യവും എല്ലാം കൈയടക്കി വെക്കുകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനുള്ള തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുകയാണെന്ന്. ഇതൊക്കെ അറിഞ്ഞിട്ടും വീണ്ടും അവരെ തന്നെ സഹായിക്കാൻ വന്നിരിക്കുന്നവരൊക്കെ എങ്ങനെയാണ്? ഒരേ വിധം തൂവൽ പക്ഷികളാണ്. അപ്പൊ അത് ആരെല്ലാം ആണെന്ന് അറിയാനായിട്ട്, അല്ലാണ്ട് അവർക്ക് ഒത്തുതീർപ്പുണ്ടാക്കാനോ അവരായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കാനല്ല അർജുനൻ ഇതൊക്കെ ചെയ്യുന്നത്. കാണണം എന്ന് പറയുന്നത് യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടല്ല
അതാരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അർജുനൻ അത് ആഗ്രഹിച്ചത്. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർ മധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരത, അർജുനന്റെ വാക്ക് കേട്ടിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രേഷ്ഠമായ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും കൊണ്ട് നിർത്തി കൊടുത്തു. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ടിട്ട് എന്ത് ചെയ്തു? അർജുനൻ പറഞ്ഞതനുസരിച്ച് ഭഗവാൻ ആ രഥം അങ്ങോട്ട് നിർത്തി കൊടുത്തു. ഗുഡാകം എന്നാൽ നിദ്ര. നിദ്രയെ ജയിക്കുന്നവനാണ് ആര്? ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. അപ്പോ ഗുഡാകം എന്ന് വെച്ചാൽ എന്താണ്? നിദ്ര. നിദ്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജ്ഞാനം, അധാരാണ് പറയണത്. അപ്പൊ ഗുഡാകേശൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിദ്ര അല്ലെങ്കിൽ അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നതാണ്. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ എന്ത് സാധിച്ചു? നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കാനായിട്ട് സാധിച്ചു. ഒരു ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരേപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു ഭക്തനാണെങ്കിൽ ഏത് സമയത്തും ആരെ കുറിച്ച് ചിന്തിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. അപ്രകാരം ഒരു കൃഷ്ണ ഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും നിയന്ത്രിക്കാം. അപ്പൊ ഒരു കൃഷ്ണഭക്തൻ എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിദ്രയെയും അജ്ഞാനത്തെയും നിയന്ത്രിക്കാനും ജയിക്കാനും സാധിക്കും. ഇതിനെ കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. ഇതിനെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധം എന്നല്ലെങ്കിൽ സമാധി എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കുന്നവനാണ് സമാധി അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചേത്താൻ സമവേതാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പൊ ഈ രണ്ട് സെന്ററിലെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഭീഷ്മരെ ദ്രോണരുടെ മറ്റുള്ള രാജാക്കന്മാരുടെ മുന്നിലൊക്കെ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറയാണ്, ഇവിടെ കൂടിയിട്ടുള്ള കുരുവംശജരെ നോക്കൂ. അപ്പോൾ എന്താ സൂചിപ്പിക്കുന്നത്? അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ട് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനൻ അറിയിക്കുന്നു. അപ്പൊ അർജുനന്റെ തേരാളിയാവുന്നത് എന്തുകൊണ്ടാണ്? തന്റെ പിതാവിന്റെ സഹോദരി കുന്തി ദേവിയുടെ മകനാണ് ആര്? അർജുനൻ. അതുകൊണ്ടാണ് ഞാനിവിടെ സുഹൃത്ത് എന്ന നിലയിൽ നിന്ന് കൃഷ്ണൻ അർജുനനെ അറിയിക്കാണ്, ഞാൻ നിന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരി പുത്രന്മാരിൽ നിന്ന് ഇത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ തന്റെ പിതാവിന്റെ സഹോദരി പുത്രന്മാരിൽ നിന്ന് ഇത്തരത്തിലുള്ള പെരുമാറ്റം ആരാഗ്രഹിച്ചില്ല? കൃഷ്ണൻ ആഗ്രഹിച്ചില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായ ഒരു പ്രവചനമാണിത്. അർജുനന്റെ ആ മനോഭാവത്തെ പറ്റി പറയാണ്. കാരണം ആ യുദ്ധത്തിന്റെ സെന്ററിൽ കൊണ്ട് തേരുകൊണ്ട് നിർത്തൂ, ആരൊക്കെയാണ് വന്നിട്ടുള്ളത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുന്ന ഒരു ഗാംഭീര്യത്തോട് പറയാം. അപ്പൊ അതാണ് അവിടെ ഭഗവാൻ പറയുന്നത്, അർജുനന്റെ മനോഭാവം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് की जय. गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ അല്ലെ? ക്വസ്റ്റ്യൻസ് എടുത്തത് പറയാം. നമുക്ക് എത്ര എടുത്തെന്ന് വെച്ചാൽ അത്രയും പറയാം. ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങളാണ് പറഞ്ഞത്? 574. മഹാരഥന്മാർ ആരൊക്കെയാണ്? മഹാരഥന്മാർക്ക് 60,000 പേരോട് ഒരേ സമയം പോരാടുന്ന ആള്. 60,000 പേരോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരാരാണ്? മഹാരഥന്മാര്. 10,000 പേരെടുത്ത് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവര് അധീരഥന്മാരെന്ന് പറയും. 10,000 11,000? 10 50 60 10 അധീരഥന്മാർ. ആയാണ് അമ്മയുടെ ആ. അധീരഥന്മാര്. ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയുണ്ടാകാൻ കാരണം എന്താണ്? ഭീമനാൽ വധിക്കപ്പെടുമെന്നുള്ളത് അറിയാം താൻ വധിക്കപ്പെടുന്നത് ആരെ കൈ കൊണ്ടാണ്? ഭീമന്റെ കൈ കൊണ്ടായിരിക്കും എന്നുള്ളത് ദുര്യോധനൻ അറിയാം. കൃഷ്ണാർജുനന്മാരുടെ
വെള്ളക്കുതിര വെള്ളക്കുതിരകളെ പൂട്ടിയ ഹനുമാന്റെ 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 കൊടിയുടെ ഏകം. ഹനുമാൻ പ്രഭു. മൂന്ന് വെള്ളക്കുതിരകളെ ലോകങ്ങളിലും പൂട്ടിയ ദൈവം. വിജയം മാത്രമേ ഉള്ളൂ അതിന്. അഗ്നിദേവനെ സമ്മാനിച്ച തീയതി ഒന്ന് എന്താണ് വെള്ളക്കുതിര, വെള്ളക്കുതിരകളെ പൂട്ടിയത്. വിജയം മാത്രമേ ഉള്ളൂ. പിന്നെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഹനുമാൻ കൊടിയിലുള്ള കാരണം അത് വിജയ ചിഹ്നമാണ്. മാതാജി ഓ ലക്ഷ്മി ദേവിയുടെ എന്താ പറഞ്ഞ? ഭഗവാൻ കൂടി ഉണ്ടെങ്കിൽ ആരുണ്ടാവും കൂടെ? ലക്ഷ്മി ദേവി ഉണ്ടാവും. ലക്ഷ്മി ദേവിയും കൂടി ഉണ്ടാവും. പിന്നെ ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. കാരണം ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ട്. പാണ്ഡവർക്കുള്ള വിശ്വാസം, ഭഗവാനിൽ അവർക്കുള്ള വിശ്വാസം. അതാണ് നമുക്ക് എന്തൊരു ആപത്ത് വരുമ്പോഴും നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മളെ കൂടെ ആരുണ്ട്? നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് പോകുന്നു. ഏതൊരു ആപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടെന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെന്തില്ല, നമുക്ക് രാഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നിദ്ര. നിദ്ര എന്ന് വേറൊന്നും കൂടി പറയുന്നില്ല. നിദ്ര എന്ന് വെച്ചാല് അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു അല്ലെ? അജ്ഞാനം. ഗുഡാകം വെച്ചാൽ നിദ്ര, അജ്ഞാനത്തെയും ജയിച്ചവൻ. അജ്ഞാനത്തെയും അപ്പൊ നിദ്രയും അജ്ഞാനത്തെയും ജയിച്ചവൻ.